നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുല്ലൊക്കെ വെട്ടാൻ ഉപയോഗിക്കുന്ന ഈ കത്രികയുടെ മൂർച്ചയൊന്ന് എങ്ങനെ കൂട്ടാം എന്നാണ് ഇന്നിപ്പം നമ്മൾ നോക്കാൻ പോകുന്നത്. അധികം പഴയതല്ല ഇത്, എന്നാലും തുരുമ്പൊക്കെ എടുത്ത് അത്ര ഒരു എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. മൂർച്ചയൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ്. അപ്പോഴേ ഇതിനെ നമുക്ക് എങ്ങനെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം, എന്നിട്ട് മൂർച്ച എങ്ങനെ കൂട്ടാം, ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നിപ്പം ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാനായിട്ടുള്ളത്. ആദ്യം ഇതിനൊന്ന് വൃത്തിയാക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ടൊരു സാൻഡ് പേപ്പറാണ് ഉപയോഗിക്കുന്നത്. സാൻഡ് പേപ്പർ വെച്ചിട്ട് ഒന്ന് തുരുമ്പൊക്കെ ഒന്ന് കളയാം. തുരുമ്പിൻ്റെയൊക്കെ അംശം നമ്മൾ സാൻഡ് പേപ്പർ കൊണ്ട് ഉരച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ മണ്ണെണ്ണ കൊണ്ട് ഇതിനെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അടുത്ത് മൂർച്ച കൂട്ടണത് എങ്ങനെയാണ് കാണിക്കും. ഇപ്പം മണ്ണെണ്ണയൊക്കെ ഉപയോഗിച്ച് ഇതിനെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് വൃത്തിയാക്കി ശേഷിച്ച തുരുമ്പുകളൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഷാർപ്പൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ ഇത് ഷാർപ്പൺ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ളൊരു അരം കൂടെ ഉപയോഗിച്ചിട്ടാണ്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഈ ഒരു പോർഷനും നമുക്ക് രാവി മൂർച്ച വരുത്താനുണ്ട്, ഈ ഒരു പോർഷനും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു എഡ്ജാണ്. ഇതും നമ്മൾ രാവി എടുക്കേണ്ട പോർഷനാണ്. അവിടെ നമുക്ക് രാവണം ഇത് രാവി എടുക്കാം. രാവുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണവശാലും ചരിച്ച് ഇങ്ങനെ രാവരുത്. ഈ ഒരു പൊസിഷനിൽ തന്നെ ചരിഞ്ഞു പോകരുത് എന്നുള്ളത്. അകത്തോട്ട് വളച്ച് ചെയ്യരുത്, എങ്കിൽ മൂർച്ച നഷ്ടപ്പെടും.
അര ഉപയോഗിച്ചിട്ട് രാവി റെഡിയാക്കിയിരിക്കുകയാണ്. ഇനി കുറച്ച് ഓയിലും കൂടെ ഇതിൽ തേച്ച് ഒന്ന് ശരിയാക്കാം. ഇതിപ്പം ഓയിലും എല്ലാം ഇട്ട് പക്കയായിട്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മൂർച്ച ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു പേപ്പർ വെച്ചിട്ട് ഒന്ന് ഇതിൻ്റെ മൂർച്ച ആവുമോ എന്ന് നോക്കാം. സൂപ്പറായിട്ട് കട്ടാക്കിയാണ്. അതിനെ മുറിച്ചെല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്യുമ്പം നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം. കയ്യിൽ വേറെ മുറിവുകളൊന്നും പറ്റാതെയൊക്കെ വേണം ചെയ്യാൻ. ഈ മൂർച്ച വർത്തിയതിന് ശേഷം എങ്ങനെയാണ് ഇത് പെർഫോം ചെയ്യണമെന്നുള്ളത് കുറച്ച് പുല്ല് വെട്ടി കാണിക്കാം. നല്ല മൂർച്ച ഉണ്ട് ഇപ്പോൾ. ഇതാണ് ഇന്നത്തെ വിശേഷം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.